എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വീട്ടിലൊക്കെ AC ഉണ്ടാവും. അപ്പോൾ ആ ACയുടെ റിമോട്ട് ഒന്നുകിൽ തറയിൽ വീണ് പൊട്ടുകയോ അല്ലെന്നുണ്ടെങ്കിൽ ബാറ്ററി അതിനകത്ത് കിടന്നിട്ട് അത് വീക്കായിട്ട് ഡാമേജ് ആവുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ACയുടെ റിമോട്ട് കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മുടെ ACയുടെ റിമോട്ട് കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് അതേ സെയിം ആയിട്ടുള്ള ഒരു റിമോട്ട് ചിലപ്പം മാർക്കറ്റിൽ പെട്ടെന്ന് കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഒരു യൂണിവേഴ്സൽ റിമോട്ട്, ഒരു ACയുടെ യൂണിവേഴ്സൽ ടൈപ്പ് റിമോട്ട് വാങ്ങിച്ചാൽ എങ്ങനെ നമ്മുടെ ACയുമായിട്ട് കോൺടാക്റ്റ് ചെയ്യിച്ച് നമുക്കത് പ്രവർത്തിപ്പിക്കാനാകും എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നിത് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ ബാബ 2001 എന്ന ഒരു മോഡൽ റിമോട്ടാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. കമ്പനി ഇതിൻ്റെ പാക്കറ്റിൻ്റെ പുറകുവശത്ത് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കുറേയധികം ബ്രാൻഡുകളുടെ പേര്, അതിനൊക്കെ സൂട്ടാകും എന്നുള്ളതാണ് അതിനകത്ത് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ACയുടെ റിമോട്ടൊക്കെ ഇനി നഷ്ടപ്പെട്ടാലും നമുക്ക് പേടിക്കാനൊന്നുമില്ല. കാരണം 1000-ലധികം ഡിഫറൻറ്റ് മോഡലുകൾക്ക് ഇത് ഉപയോഗിക്കാനാകും എന്നാണ് കമ്പനി അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊരു മോഡലിൽ നിന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ പാക്കറ്റ് നമ്മൾ ഓപ്പൺ ചെയ്താൽ ഇതിനകത്ത് റിമോട്ടിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ യൂസർ മാനുവൽ, നമുക്ക് ഇത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാനൊക്കും, ഏതെല്ലാം മോഡലുകൾ ഉപയോഗിക്കാനൊക്കും, അതുപോലെ തന്നെ ഇത് ആ ഒരു ബ്രാൻഡിൻ്റെ കോഡ്, അതിൻ്റെ അതിൽ സിഗ്നലിൻ്റെ ആ പാസ് ചെയ്യുന്നതിൻ്റെ അവരുടെ ഫോർമാറ്റിൻ്റെ കോഡ് സഹിതം ഇതിനകത്ത് കമ്പനി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാറ്റലോഗിൽ കമ്പനി വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഈ റിമോട്ടൊന്ന് റീസെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാണ് നമ്മളിത് ഇതിൻ്റെ ആ ACയുമായിട്ട് ഏത് ACയുമായിട്ടാണ് നമുക്ക് പെയർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് അതിനകത്ത് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് സ്ക്രൂ ചെയ്ത് ഹാങ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസും കമ്പനി അതിലിപ്പം കൊടുക്കുന്നുണ്ട്. പിന്നെ സാധാരണ റിമോട്ടിലിടുന്ന അതേ സെയിം 2 ബാറ്ററിയാണ് ഇതിലും ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഈ റിമോട്ടിൻ്റെ ബട്ടണുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം, അതിൻ്റെ ഏതൊക്കെ ഫങ്ഷനാണ് എന്നുള്ളത്. ആദ്യത്തെ 2 ബട്ടൺ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്, ലെഫ്റ്റും റൈറ്റുമുള്ള ആ ഒരു 2 ഗ്രീൻ കളർ ബട്ടൺ. അതിന് നേരെ താഴെ നമുക്കൊരു റൗണ്ട് ഒരു ഡിസൈനിൽ സെലക്ട് ചെയ്തിരിക്കുന്ന 4-5 ബട്ടൺ ഉണ്ട് അവിടെ. അതായത് ഏറ്റവും ടോപ്പിൽ കാണുന്ന ബട്ടൺ മോഡ് സെലക്ട് ചെയ്യാനുള്ള ബട്ടണാണ്. അത് കഴിഞ്ഞ് ലെഫ്റ്റും റൈറ്റും 2 ബട്ടണുണ്ട്, അത് നമുക്ക് സ്വിങ് സെലക്ട് ചെയ്യാനുള്ള ബട്ടണാണ്. സെൻട്രൽ കാണുന്ന ബട്ടണാണ് നമ്മുടെ AC ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുമായിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന പവർ ബട്ടൺ. അത് നേരെ താഴെ കാണുന്ന ഫാനിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടണാണ്. അതായത് ഓട്ടോ സെലക്ട് ചെയ്യാം, മീഡിയം, ലോ, ഹൈ, ഇങ്ങനെ 3 സ്പീഡുകളിൽ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് അതിലുണ്ട്. അടുത്തതായിട്ട് നമുക്കുള്ളത് ഹോട്ട് ഓൺ ചെയ്യാനുള്ള ബട്ടണും അതിൻ്റെ റൈറ്റ് സൈഡിൽ കൂൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടണും. അതായത് ഫാസ്റ്റായിട്ട് നമുക്ക് ആ ഒരു ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് മോഡാണ് നമുക്ക് പെട്ടെന്ന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മോഡിലേക്ക് ട്രാൻസ്ഫർ ആവും. അതായത് കൂൾ മോഡാണ് വേണ്ടെങ്കിൽ കൂൾ മോഡിലേക്ക് മാറും, ഹോട്ടാണ് വേണ്ടതെങ്കിൽ ഹോട്ട് മോഡിലേക്ക് മാറും. അപ്പോൾ അതൊരു ഫാസ്റ്റായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻസിന് 2 ബട്ടൺ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ താഴെ കാണുന്നത് ടൈമർ ഓണ്, പിന്നെ അതിൻ്റെ വലത് സൈഡിൽ ടൈമർ ഓഫ്. ഇതിന് ശേഷം നമുക്ക് താഴെ കാണുന്ന സെറ്റ് എന്ന ബട്ടണും ഓക്കെ എന്ന് പറയുന്ന ബട്ടണുമാണ് നമുക്ക് ഇനി നമ്മുടെ AC പെയർ ചെയ്യിക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ AC ആയിട്ട് ഇതൊന്ന് പെയർ ചെയ്യിച്ച് നോക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ ഇന്ന് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ലോയിഡിൻ്റെ ഒരു AC-യാണ്. അപ്പോൾ ACയിൽ നമ്മൾ സാധാരണ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ AC മാനുവലായിട്ട് നമ്മൾ അത് തുറന്ന്, ടെക്നീഷ്യന്മാർക്കാണ് കൂടുതൽ അറിയാവുന്നത്, ആ കവർ, അതായത് ഫിൽറ്ററൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന അവിടെ ആ കവർ അങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു മാനുവൽ സ്വിച്ച്, അതായത് ഓട്ടോ സ്വിച്ച് എന്നൊക്കെ അവിടെ എഴുതിയിരിക്കും. അപ്പോൾ അതൊരു ശകലം ഉള്ളിലായിരിക്കും ആ സ്വിച്ച് വരുന്നത്. നമ്മളൊരു പേനയോ എന്തെങ്കിലും അതുപോലെ എന്തെങ്കിലും ഒരു ഇരുമ്പൈറ്റം അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഐറ്റം ഇട്ട് ജസ്റ്റ് ഒരു ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്വിച്ച് ഓണായിട്ട് നമ്മുടെ AC മാനുവലായിട്ട് ഓണാവും. അപ്പോൾ അങ്ങനെ ആ ഒരു AC മാനുവലായിട്ട് ഓണായാൽ മാത്രമേ നമുക്ക് ഈ റിമോട്ട് നമ്മുടെ AC ആയിട്ട് പെയർ ചെയ്യിക്കാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ AC ഇപ്പം ഓണായിട്ടുണ്ട്, മാനുവലായിട്ട് ഓണായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ആ റിമോട്ട് എടുത്തിട്ട് റിമോട്ടിൻ്റെ സെറ്റ് ബട്ടൺ, ആ ബട്ടണിൽ നമ്മൾ നമ്മുടെ ACയുടെ ആ ഫ്രണ്ട് സൈഡിൽ അതിൻ്റെ ആ സെൻസറൊക്കെ ആ ഡിസ്പ്ലേയിൽ വരുന്ന ആ സെൻസറിൻ്റെ ഭാഗത്തേക്ക് നമ്മളത് പ്രസ് ചെയ്ത് പിടിക്കുക.
പ്രസ് ചെയ്ത് പിടിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സെറ്റ് ബട്ടണിൽ ഓരോ പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ LCDയിൽ റിമോട്ടിൻ്റെ LCD ആ ഡിസ്പ്ലേയിൽ താഴെ നമ്മുടെ ഈ കോഡുകൾ AC പെയർ ചെയ്യാനുള്ള ആ കോഡുകൾ ഇങ്ങനെ മാറുന്നതായിട്ട് കാണാം. നമ്മളൊന്നേ അത് പ്രസ് ചെയ്ത് പിടിക്കുക അല്ലെന്നുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ആ നമ്പർ ഇങ്ങനെ മാറും. അപ്പോൾ ഏത് നമ്പറാണ് നമ്മുടെ AC ആ ഒരു സിഗ്നൽ കമ്മ്യൂണിക്കേഷനായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഫോർമാറ്റ് ഇതിനായിട്ട് സൂട്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമ്പർ കറക്റ്റായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ACയിൽ ബീപ്പ് സൗണ്ട് ഉണ്ടാകും. അപ്പോൾ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്ത് അപ്പോൾ അത് നമുക്ക് ബീപ്പ് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ AC ഈ ഒരു റിമോട്ടുമായിട്ട് പെയറായി അല്ലെ അത് സൂട്ടായി എന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ടെമ്പറേച്ചർ നമുക്കൊരു നോർമലി 24 ഒക്കെ അഡ്ജസ്റ്റ് വെച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് ആ ഓക്കെ എന്ന് പറയുന്ന ആ ഒരു സെറ്റ് ബട്ടണിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഓക്കെ ബട്ടണിൽ പ്രസ് ചെയ്യുക. അങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു പെയർ നമ്മുടെ ഈ റിമോട്ടും നമ്മുടെ ആ AC ആയിട്ടുള്ള ലിങ്ക് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ആ ഓക്കെ ആയി. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ആ ടെമ്പറേച്ചർ ബട്ടണൊക്കെ സെറ്റ് ചെയ്ത് താഴോട്ടോ മുകളിലോട്ടോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ACയും ഈ റിമോട്ടുമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഫാനിൻ്റെ സ്പീഡ്, പിന്നെ സ്വിങ്ങിൻ്റെ ബട്ടൺ, ഇതൊക്കെ നമുക്ക് അതിനകത്ത് സെറ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ പവർ നമ്മൾ ഓൺ ഓഫ് ആക്കിയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമുക്ക് AC റിമോട്ട് നമുക്കിപ്പം നഷ്ടപ്പെട്ടു പോയാലും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ റിമോട്ട് നമുക്ക് ഇതിനകത്ത് സെറ്റായിട്ടുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടാലും പ്രശ്നമൊന്നുമില്ല. ഏത് AC ആണെങ്കിലും ഇതുപോലെ 1000-ലധികം മോഡലുകൾക്ക് വേണ്ടി നമുക്ക് ഒറ്റ റിമോട്ട് തന്നെ വെച്ചിട്ട് സെറ്റ് ചെയ്യാനൊക്കും. അപ്പോൾ അതുകൊണ്ട് ഇനി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു റിമോട്ട് നഷ്ടപ്പെട്ടാലും നമ്മൾ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്കിതുപോലൊരു യൂണിവേഴ്സൽ റിമോട്ട് വെച്ചിട്ട് നമ്മുടെ AC നമുക്ക് കൺട്രോൾ ചെയ്യിക്കാൻ ഒക്കും എന്നുള്ളതാണ് അതിന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ല. കാരണം ആ ഒരു കോഡ് സെറ്റാവുന്ന സമയത്ത് നമ്മുടെ ഈ ഫംഗ്ഷൻ അതിനകത്ത് വർക്ക് ചെയ്യും. ഈ ഒരു യൂണിവേഴ്സൽ റിമോട്ടിന് അധികം വിലയൊന്നുമില്ല. സാധാരണ നമ്മൾക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന ആ ഒരു റിമോട്ടിൻ്റെ വില മാത്രമേ ഈ ഒരു റിമോട്ടിനും നമുക്ക് വരികയുള്ളൂ. എൻ്റെ ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോ കണ്ടതിന് നന്ദി.